നമ്മുടെ കൊല്ലം കണ്ണനല്ലൂരില് 12 സെന്റ് സ്ഥലത്ത് ഒരു അടിപൊളി വീട് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. 12 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റിൽ വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാസ്തുപ്രകാരം ഈസ്റ്റ് ഫേസിംഗ് ആയി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ 4 BHKയുടെ എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡ് ആണ്. കൂടാതെ നല്ല റോഡ് ഫ്രണ്ടേജും ഒരു ഹ്യൂജ് കാർ പാർക്കിംഗ് സ്പേസും ഇവിടെയുണ്ട്. വീടിന്റെ മുറ്റത്ത് തന്നെ ഒരു വറ്റാത്ത കിണറുണ്ട്. സോ വെള്ളത്തിന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ഓൾസോ നിങ്ങൾക്ക് ബാങ്ക് ലോൺ വേണമെങ്കിൽ അതും നമ്മൾ തന്നെ ചെയ്തു തരുന്നതാണ്. കൺസ്ട്രക്ഷന് യൂസ് ചെയ്തേക്കുന്നത് എല്ലാം ISI സർട്ടിഫൈഡ് മെറ്റീരിയൽസ് ആണ്. സോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പേടി വേണ്ട. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഡയറക്ട്ലി നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 7730 99916 99955 ഈ വീടിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടാനായി ഡീറ്റെയിൽസ് എന്നൊന്ന് കമന്റ് ചെയ്യുക.